മരുന്നടിച്ച് ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് ലാഭം നേടുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് പറയുന്നതോടൊപ്പം പൂർവികരുടെ കാലം മുതൽ നിലനിന്നിരുന്ന ജൈവകൃഷി സ്വന്തം കൃഷിയിടത്തിൽ നടപ്പാക്കി മാറാരോഗങ്ങൾക്ക് തടയിടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയാണ് മൂന്നാറിനടുത്തുള്ള ദേവികുളം ബ്ലോക്കിലെ വിരിഞ്ഞപാറ മേക്കാട്ട് വീട്ടിൽ ആലീസ് ജെയിംസ്. കാർഷിക ജീവിതയാത്രയ്ക്കിടയിൽ മനസ്സ് തളർന്നു പോയ നിമിഷങ്ങൾ, മരണം മുന്നിൽ കണ്ട ആ നിമിഷങ്ങളെ പോസിറ്റീവാക്കി കാർഷിക ജീവിതത്തിലൂടെ ജീവിതം മുന്നോട്ട് നയിച്ച കുടുംബിനി. 2003 പ്രഷർ കൂടി തളർന്നുപോയ ജെയിംസ്. കൃഷികൾ പൂർണ്ണമായി നോക്കി നടത്തിയിരുന്ന ജെയിംസ് തളരുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തതോടെ ആ ചുമതലയെല്ലാം ഏൽക്കേണ്ടി വന്നു. അവിടെ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ മണ്ണിലേക്ക് ഇറങ്ങിയ കുടുംബിനി. ചെറുപ്പകാലം മുതൽ കൃഷിയിൽ സജീവമായിരുന്നെങ്കിലും ജെയിംസിൻ്റെ തളർച്ചയിലൂടെ കൃഷികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജീവിതയാത്ര മുന്നോട്ട് നയിക്കാനുള്ള ശ്രമത്തിലായി. കൃഷിയിൽ നിന്നുള്ള വരുമാനം മുഴുവൻ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാക്കി ആസ്പത്രികൾ കയറിയിറങ്ങി. ഈ യാത്രയ്ക്കിടെ മാരകമായ വിഷവസ്തുക്കൾ ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന മാറാരോഗങ്ങളെക്കുറിച്ച് കണ്ടറിഞ്ഞപ്പോൾ എത്ര ലാഭം കിട്ടിയാലും ജീവിതത്തിൽ ഒരിക്കലും മാരകമായ കീടനാശികളും രാസവളങ്ങളും കൃഷിയിടത്തിൽ പ്രവേശിപ്പിക്കുകയില്ലെന്ന് ആലീസ് ഉറപ്പിച്ചു. ശുദ്ധവായുവും ശുദ്ധജലവും ആരോഗ്യം നൽകുമെന്ന് തിരിച്ചറിഞ്ഞ ആലീസ് മറ്റുള്ളവരെയും ജൈവകൃഷിയിലേക്ക് നയിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ. ജൈവകൃഷിയുടെ നിയമങ്ങൾ അറിയുന്നതിനു മുമ്പേ നാടൻ പശുക്കളെയും ആടുകളെയും കോഴികളെയും വളർത്തിയിരുന്ന ഒരു വീട്ടമ്മ വിഷമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആദ്യകാലം മുതലേ പച്ചക്കറികൾ കൃഷി ചെയ്തിരുന്നു. ഇന്ന് കൃഷിയിടത്തിലെ വെയിൽ ലഭിക്കുന്ന പ്രദേശത്തെല്ലാം പച്ചക്കറികളും കിഴങ്ങുവിളകളും കൃഷി ചെയ്തു വരുന്നു. സ്വന്തം ആവശ്യത്തിന് ശേഷം ബാക്കിയുള്ളത് വിൽപ്പന നടത്തുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ചെറുപ്പം മുതലേ എനിക്ക് അങ്ങനെ ഒരു പയറൊക്കെ നട്ട് വീട്ടിൽ പറിക്കുന്ന കണ്ടുകൊണ്ട് എനിക്ക് അതിനോടൊരു താല്പര്യമായി. പയറ്, പാവല്, പച്ചക്കറിയല്ല. വീട്ടിൽ ചാച്ചനാണേലും അമ്മച്ചിയാണേലും പച്ചക്കറി, അമ്മച്ചിയുടെ വീട്ടിലാണെങ്കിലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, ചാച്ചന് ആണേലും വീട്ടിൽ തറവാട്ടിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ കൃഷി, ഏത്തവാഴ കൃഷി, പിന്നെ പാവല്, പയറ്, പടവലം, ഇങ്ങനെയെല്ലാം പച്ചക്കറി കൃഷി ചാച്ചനും ചെയ്ത് കണ്ടു പഠിച്ച. അപ്പോൾ ആ ഒരു ശീലം പിന്നെ ഇവിടെ തുടർന്ന് ചെയ്യാൻ എനിക്ക് താല്പര്യം തോന്നി. അങ്ങനെ നട്ട് പറിച്ച് തിന്നുന്ന പറിക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. നമ്മുടെ പുരയിടത്തിൽ നിന്ന് നമ്മൾ കൃഷികൾ പറിച്ചെടുക്കുമ്പോൾ അങ്ങനെ എല്ലാ കൃഷികളും നമ്മൾ നട്ട് പരിപാലിച്ച് കൊണ്ടുവരുന്ന, നമ്മൾ നട്ട് പരിപാലിച്ച് കൊണ്ട് നമ്മളതിൻ്റെ വിളവെടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മളെല്ലാ കൃഷികളും, അതുപോലെ നമ്മൾ പശുവിനെ കറന്ന്, നമ്മൾ പാലൊന്നും കാശ് കൊടുത്തൊന്നും മേടിച്ചിട്ടില്ല. ചെറുപ്പം മുതൽ 18 വയസ്സ് മുതൽ ഞങ്ങളിങ്ങനെ കല്യാണം കഴിച്ച് വേറെ പോന്നപ്പോൾ തൊട്ട് പശു കന്നാലിയുണ്ട്. അത് തൊട്ട് നമ്മൾ പാല് കൊടുത്ത്, പാലുണ്ട്, എന്നും തന്നെ പാലുണ്ട്. അപ്പം പാലും മോരൊക്കെ ഉണ്ട്. പിന്നെ അടുത്തുള്ളവർക്ക് ആവശ്യത്തിന് വീടുകളിൽ എല്ലാം പാല് കൊടുക്കും. പിന്നെ ബാക്കിയുള്ള പാല് മില്ലിനെ കൊണ്ടു കൊടുക്കും. വീട്ടിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്ന് പാല് മേടിക്കുന്നുണ്ട്. ചായക്കുള്ള പാൽ എല്ലാവരും തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ളവർ, പശുവിനെ വളർത്താൻ പറ്റിയില്ലാത്തവരൊക്കെ വന്ന് പാല് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. 4 ഏക്കർ കൃഷിഭൂമിയിൽ 400 റബ്ബർ മരങ്ങളുണ്ട്. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ടാപ്പ് ചെയ്യുന്നു. റബ്ബറിൽ നിന്ന് 10 ഷീറ്റ് ദിവസവും ലഭിക്കും. റബ്ബറിൻ്റെയും മറ്റു വിളകളുടെയും ഇടവിളയായിട്ടാണ് കൊക്കോ കൃഷി ചെയ്തിരിക്കുന്നത്. 200-ൽ പരം കൊക്കോ ചെടികളാണ് ഇടവിളയായി കൃഷി ചെയ്തിട്ടുള്ളത്. വർഷത്തിലൊരിക്കൽ കൊക്കോയ്ക്ക് വളമിടും. പിന്നെ ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി, ചാണകം ഇട്ട് കൊടുക്കും. അപ്പം പച്ച ചാണാനാണേലും കൊണ്ടുവന്നിട്ടാൽ മതി. വർഷത്തിലൊരിക്കൽ ചാണകം ഇട്ട് കൊടുക്കും. പിന്നെ ഇഷ്ടംപോലെ കായുണ്ട്. 20 വർഷം പഴക്കമുള്ള കൊക്കോയത്. അപ്പം ഇഷ്ടംപോലെ നിറച്ച് കായ ഉണ്ടാകുന്ന, നല്ല കായ ഉണ്ടാകുന്ന. പിന്നെ പച്ചയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ് കായ, പിന്നെ പൊട്ടിച്ച് പഴമായിട്ട് കൊടുക്കുക. അപ്പോൾ അതങ്ങനെ കൊടുത്തോണ്ടായിരിക്കുന്ന ആഴ്ചയിലൊരിക്കൽ വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോകും. നല്ല കായുണ്ട് നമുക്ക് ഈ മരത്തിനൊക്കെ. ഇപ്പം കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. നിറച്ച് കായുണ്ട്. നല്ല കായ കിട്ടുന്ന സമയത്ത് നന്നായിട്ട് നല്ലപോലെ കായ കിട്ടും. നല്ല കൊക്കോയ നിറച്ച് കായ ഉണ്ടാകുന്നത്. ഇപ്പം കായെല്ലാം തീർന്നായി. ജീവിതത്തിലെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടാനുള്ള കരുത്ത് ഇന്ന് വീട്ടമ്മയും കർഷകയുമായ ആലീസിനുണ്ട്. കൃഷി പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ നടപ്പാക്കിയ സുഭിക്ഷ കേരളം പദ്ധതിയുടെ സഹായവും ലഭിച്ചു. ചെറിയൊരു പോളി ഹൗസ് ഒരുക്കാനുള്ള സഹായം
കൃഷി വകുപ്പിൽ നിന്ന് ഇവർക്ക് ലഭിച്ചു. കൃഷികളെക്കുറിച്ചുള്ള അറിവുകൾ നേടാനുള്ള ആഗ്രഹവും മണ്ണിലിറങ്ങി പണിയെടുക്കാനുള്ള മനക്കരുത്തും വിളകൾ നൽകുന്ന സന്തോഷവും പങ്കിടുവാനുള്ള കഴിവും ഒരു കർഷകന് ഉണ്ടാവണം. അമിതമായ പണമോഹമാണ് കാർഷിക പരാജയത്തിന് ഒരു പരിധിവരെ കാരണമെന്ന് ആലീസ്. കുടുംബജീവിതത്തിലുണ്ടായ ദുരിതങ്ങളെ അകറ്റി കൃഷിയിലൂടെ മാനസികവും ആരോഗ്യപരമായ സന്തോഷം നേടുന്ന കർഷക. മണ്ണിൽ നിന്ന് പൊന്നുവിളയിക്കാൻ കഴിയുമെന്ന് നമുക്ക് കാട്ടിത്തരുന്ന ഒരു കുടുംബിനി. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി കൃഷിയും പൂർണ്ണമായും ജൈവ രീതിയിലാണ്. പച്ചക്കറി നമ്മൾ നട്ടിട്ട് അതിന് വളവും ചെയ്ത് അത് കയറ്റിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് മിച്ചം നമ്മൾ വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ജൈവ കൃഷിയാണ്. അപ്പം പച്ചക്കറി പാവലും പയറും ബീൻസും എല്ലാ വക കൃഷികളും ഉണ്ട് പച്ചക്കറി. അപ്പോൾ അതെല്ലാം നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമ്മൾ കടയിൽ കൊടുക്കുക. വളം ജൈവവളം ചാണകം വെർമി കമ്പോസ്റ്റായിട്ട് നടുന്നത്. വെർമി കമ്പോസ്റ്റ് ഇട്ട് ചാണകം പുളിപ്പിച്ച് പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച് ഒഴിക്കും, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും.